വിരിഞ്ഞു വരുമ്പോ ഈ മണല് അടിയിലേക്ക് പോകും, അടിയിലേക്ക് പോകുന്നിങ്ങനെ ആമ വിരിഞ്ഞിട്ട് പുറത്ത് വരുമ്പോ മണല് ഉള്ളിലേക്ക് വരിക്കും. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത് ചാവക്കാട് ബീച്ചിൻ്റെ ഏകദേശം ഒരു 100 മീറ്റർ വടക്കോട്ടായിട്ടുള്ള പുത്തൻകടപ്പുറം എന്ന് പറയുന്ന ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്ററുള്ളൂ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റയറായിട്ട്, അതായത് ഒരു സൂര്യ ക്ലബിൻ്റെ കീഴിൽ ഒരു സംഘടന, ഒരു സമിതി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്. അവർ ഒരു കടലാമ സംരക്ഷണ സമിതി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ഓൾമോസ്റ്റ് 21 കൊല്ലമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവരെ കാണാനും അതേപോലെ തന്നെ അവർ വിരിയിപ്പിച്ചിട്ടുള്ള ആമയുടെ മുട്ട, അതേപോലെ തന്നെ അത് വിരിയിപ്പിച്ചിട്ട് റിലീസ് ചെയ്യണതാണ് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അവരെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതേപോലെ തന്നെ അവരെത്രയും കൊല്ലത്തെ, ആ ഒരു 21 കൊല്ലത്തെ എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളും അവർക്ക് മുമ്പുണ്ടായിട്ടുള്ള അനുഭവം കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും അവരോട് ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് കൂടുതൽ ആധികാരികമായിട്ട് അവർക്ക് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും അവർ പോയിട്ട് പരിചയപ്പെടാം. കമോൺ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സൂര്യ ക്ലബിൻ്റെ കീഴിലുള്ള ഇക്കമാര് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അവരെ ഒരു സമിതി ഉണ്ട് ഈ കടലാമ സംരക്ഷണത്തിൻ്റെ. അപ്പം അതിന് മുമ്പ് നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. ഇക്ക പേരും എല്ലാവരുടെ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക. എൻ്റെ പേര് സെയ്ദ് മുഹമ്മദ്. സെയ്ദ് മുഹമ്മദ്. ഇത് നസീർ. നസീർ. ഫൈസും നസീറിക്കും നമ്മൾ മൂന്നാൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നു നൈറ്റ്, കാരണം ആ മേരെ മുട്ട വിരിഞ്ഞിട്ടുള്ള സമയത്ത് സെയ്ദുക്ക നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വരാൻ വേണ്ടി 5 മിനിറ്റിനുള്ളിൽ നമ്മൾ ഓടി വന്നിട്ട് അതൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇക്ക നമ്മളെ ഈ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസുള്ള ഒരു വിശേഷം കാര്യങ്ങളൊന്ന് ചുരുക്കിയിട്ടൊന്ന് പറയൂ. കാരണം ഇപ്പോൾ നിങ്ങൾ ചെയ്ത് 21 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ ആ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. നമ്മളിപ്പോൾ ഈ ചാവക്കാട് നഗരസഭയുടെ ഈ പടഞ്ഞാറം പ്രദേശമായിട്ട് ഒരു 6 കിലോമീറ്റർ പ്രദേശമാണ്. അപ്പോൾ ഇത് സെമിത്താണ് ശരിക്കും പറഞ്ഞത്. ഇവിടുത്തെ മ്ലാങ്ങാട്, അതുപോലെ അവിടെ ഫ്രാൻസ് ബീച്ച്. അപ്പോൾ ആ ഒരു 6 കിലോമീറ്റർ പ്രദേശമാണ് നമ്മുടെ കടലാമ സംരക്ഷണ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഇവിടുന്ന് കടലാമ സംരക്ഷണത്തിന് പോകുമ്പോൾ നമ്മൾ 2 ടീമായിട്ടാണ് നമ്മൾ പോവാം. കാരണം വെച്ചാൽ ഈ 6 കിലോമീറ്റർ പ്രദേശം 3 കിലോമീറ്റർ വരെ അവിടെ വരെ പോവാം, അതേപോലെ അവിടെയും വരെ പോവാം. അപ്പോൾ 2 ടീമായിട്ട് ഇവിടുന്ന് ഇവിടെ വന്നിട്ട് 2 ടീമായിട്ട് പോവാം. സെൻറ്റർ ശരിക്കും പറഞ്ഞാൽ അത് സെൻറ്ററാണ്. അപ്പോൾ സെൻറ്ററാണ് നമ്മുടെ ആശ്ചര്യമുള്ളത്. അപ്പോൾ ഇവിടുന്ന് 2 ടീമായി പോയിട്ട് പോയിട്ട് ടൈമിൽ ചിലപ്പോൾ ഉടനെ തന്നെ നമുക്ക് ആ മുട്ടിട്ട് മുട്ടിട്ട് പോയത് കാണാം. ചില ടൈമിൽ മുട്ടെടുത്ത് മുട്ടിടാനായിട്ട് വരുന്നതൊക്കെ കാണാം. ഇപ്പോൾ നമ്മൾ അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അത് മുട്ട അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് ചില ടൈമിൽ ഒരുപാട് അകലേക്ക് കയറും കടലാമ. ചില ടൈമിൽ ആ തീരത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ കടലാമ വന്ന് പോയിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ഇപ്പോൾ എങ്ങനെ ചെയ്യും? നമ്മൾ കടലാമ മുട്ടിടാൻ വന്നാൽ അതിൻ്റെ ട്രാക്ക് ഉണ്ടാവും. കടലാമക്ക് ഏറ്റവും വലിയ ഇത് ട്രാക്കാണ്. മറ്റുള്ള കടലാമ മുട്ടിട്ട് മുട്ടിട്ട പ്രദേശമൊക്കെ കടലാമ മായച്ച് കളഞ്ഞിട്ട് അത് മണലൊക്കെ വിതറിയിടും. പക്ഷെ വന്ന ട്രാക്കും പോയ ട്രാക്കും അതിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ അത് എടുത്ത് മാറ്റണ്ടേ ശരിക്കും പറഞ്ഞാൽ? ഇപ്പൊ മൃഗങ്ങൾ അതേപോലെ നീ പറഞ്ഞ കുറുനരി കാര്യങ്ങളൊക്കെ വന്നിട്ട് മാറ്റിക്കൊണ്ടുപോയില്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മള് ചില പ്രദേശങ്ങളിൽ ഇപ്പൊ ഈ നായ കുറുനരി ഒക്കെ കൂടുതൽ ശല്യമുള്ള പ്രദേശങ്ങളുണ്ട്, ഓരോ സ്പോട്ടുകളുണ്ട്. അപ്പൊ ആ സ്പോട്ടിലൊക്കെ നമ്മൾ ഈ കടലാമ മുട്ടിട്ട് ഉടനെ എത്തിപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ നായ അതുപോലെ ഈ കുറുനരി, കുറുനരിയാണ് നായയേക്കാൾ കൂടുതൽ പ്രശ്നം. ശരിക്കും മാന്തി മുഴുവനായിട്ട് കുടിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നായക്കാണുമ്പോൾ ഒന്ന് മാന്തി നോക്കിയിട്ട് പോകുന്ന അവസ്ഥയാണ്. ഇപ്പൊ കുറുനരിയൊക്കെ ആകുമ്പോൾ കറക്റ്റ് സ്പോട്ടിൽ നമ്മളെക്കാളും വളരെ കറക്റ്റായിട്ട് കറക്റ്റ് സ്പോട്ടിൽ തന്നെ അത് കുത്തിയിട്ട് മാന്തിയിട്ട് എടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. പിന്നെ നമ്മളും ഇതുപോലെ ആമ മുട്ടിട്ട് സ്പോട്ട് നോക്കുന്നത് നമ്മളൊരു വടിയുണ്ട്. അപ്പോൾ നമ്മൾ കടലാമ കയറിയതും ഇറങ്ങിപ്പോയതും ആ രണ്ട് ട്രാക്കും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ അത് എവിടെയാണെന്ന് നമ്മൾ നിർണയിച്ചിട്ട് അവിടെ കുത്തിയിട്ട് എടുക്കുക. കാരണം വെച്ചാൽ നമ്മൾ അവിടെ നമ്മളൊരു ഒരു വലിയ പ്രദേശം മുഴുവൻ ഈ കടലാമ മുട്ടിട്ട് കഴിഞ്ഞാൽ മൂടിയിട്ട് മണൽ വിതറിയിട്ടുണ്ടാവും. അപ്പോൾ മറ്റേ ഒരു അറിയാത്ത ആളുകൾക്കൊന്നും എവിടെയാണ്
മുട്ടിട്ടെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ട്രാക്ക് വന്ന ട്രാക്കും പോയ ട്രാക്കും കൂടെ നോക്കിയിട്ട് അപ്പോൾ പോയ ട്രാക്ക് നോക്കിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ മനസ്സിലാക്കാൻ കഴിയുക. എന്നാലും ചില ആമകൾ നമ്മുടെയും കൂടെ പറ്റിക്കാൻ ഉണ്ട്. കാരണം വെച്ചാല് ഇവിടെ മുട്ടിട്ട ഒരുപാട് അകലേക്ക് മണൽ എറിഞ്ഞിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും കണ്ടാലൊക്കെ അങ്ങനെ കൂടുതലായിട്ട് ചെയ്യും. കടലാമകള് ആരെങ്കിലും കണ്ടാൽ അവിടെ മണൽ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് കറങ്ങിയിട്ട് പോകും. അപ്പോൾ ശരിക്കും നമുക്ക് നിർണയിക്കാൻ സ്പോട്ട് നിർണയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ അത് കുത്തി എടുക്കാനത്. കാരണം വെച്ചാൽ അവിടെ തന്നെ സംരക്ഷിക്കപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഓരോ സ്പോട്ട് ഇപ്പോൾ 100-150 കടലാമകൾ കയറുമ്പോൾ അവിടെ തന്നെ സംരക്ഷിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. അത് വേരിയായിട്ട് ഇല്ലാത്ത സ്ഥലത്താകുമ്പോൾ അവിടെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അതിന് സംരക്ഷിക്കപ്പെടാൻ ഇങ്ങനെ ഈ കുറുനരി നായകൾ ഒക്കെ ഉള്ളത് കാരണം അത് മാന്തി കൊണ്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ, അത് മാത്രമല്ല അവിടെ തന്നെ സംരക്ഷിക്കാൻ ഒരേ കൂടി ഇതേപോലെ വെക്കാം എന്നുണ്ടെങ്കിൽ ചിലവാണ്. അപ്പൊ നമുക്ക് അവിടെ സ്ഥാപിക്കാൻ പറ്റും. അതിന് ഇതേപോലുള്ള കൂടുകൾ ഓരോന്നിനും വെക്കാൻ കൂടുകളുണ്ട്. 150 കൂടും ശരിക്കും പറഞ്ഞാൽ ഒരു പകുതി കൂടും. 50 കൂടെങ്കിലും കിട്ടിയെന്നുണ്ടെങ്കിൽ വെക്കാൻ കഴിയും. പക്ഷെ അതിനുള്ള ചെലവ് വളരെ കൂടുതലാണ്. എല്ലാവർക്കും എല്ലാ സ്ഥലത്തേക്ക് എത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ ഒരു പൊതുവായിട്ടുള്ള ഒരു താൽക്കാലിക ഹാച്ചറി ആയിട്ട് നമ്മൾ ഇവിടെ ഈ കൊടുന്ന് ഇങ്ങനെ കുഴിച്ചിടുന്നത്. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കേരള സമയത്ത് ഇപ്പോ നമ്മളെ മനുഷ്യന്മാരെ സ്മെല്ല് അങ്ങനെ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് റിട്ടേൺ പോകണം അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ? നമ്മൾ ഈ ആമ കേറുമ്പോ ആരെങ്കിലും അതിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അത് തിരിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ടോർച്ച് അടിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അതിനെ പോയി പിടിക്കുന്ന അവസ്ഥ ഉണ്ടായാല് തിരിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. മറിച്ച് കടലാമ കേറി കുഴി ഒഴിച്ച് ഒരു മുട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ അതിനെ ശല്യപ്പെടുത്തിയാൽ പോലും അത് അത് അവിടെ തന്നെ മുട്ടിട്ട് അതിന്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷമേ പോകുള്ളൂ. അത് മുട്ടനാട്ടിക്ക് മുന്നേ ബുദ്ധിമുട്ടിച്ചാൽ അത് തിരിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ശരിക്കും? ഇപ്പൊ മുമ്പ് ഇതേപോലെ നമ്മൾ ഒരുപാട് രാത്രി ഒരുപാട് ആൾക്കാരിലേക്ക് കൂടെ നടന്നു പോകും. അപ്പൊ ചിലപ്പോൾ ആൾക്കാരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ റിട്ടേൺ പോകേണ്ട അവസ്ഥ കാര്യങ്ങളൊക്കെ വന്നു. പല ആമകളും ഇതുപോലെ പോയിട്ടുണ്ട്. നമ്മള് നോക്കി നിൽക്കുമ്പോഴും പോയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ പോകുമ്പോൾ കാണാം ഒരുപാട് കുഴി കുഴിച്ചിട്ടും അല്ലാന്നുണ്ടെങ്കിൽ കയറിയിട്ട് കുറച്ചപ്പുറത്ത് കൂടെ തന്നെ തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ബ്ലാങ്ങാടൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടാവുന്ന ടൈമിലൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ നടുവിൽ കടലാമോ മുട്ടയിട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നോക്കിക്കുമ്പോൾ എന്നിട്ട് ഞങ്ങളുടെ ആളുകളൊക്കെ മാറ്റിയിട്ട് അതിന് മുട്ടയിടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ ബ്ലാങ്ങാടൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആമ കയറി വരുമ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ മാറ്റി നിർത്തിയിട്ട് മുട്ടിട്ടിട്ട് പോകാറുണ്ട്. ഒരാമയ്ക്ക് ഏകദേശം ഇത്ര അളവിൽ നമുക്ക് മുട്ടിടാൻ പറ്റുന്നുണ്ടല്ലോ. കുറഞ്ഞത് ഇത്രയായിരിക്കും ഇട്ടിട്ട് പോവാ. ശരി, നമുക്കൊരു 40 മുട്ടകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല മുകളിൽ കുറഞ്ഞിട്ടില്ല. 40 മുട്ടകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ 165 മുട്ട വരെ നമുക്ക് ഗ്രാമീണ 165 മുട്ട വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചില മുട്ടകള് ഇത്തിരി കൂടെ വലുതായിരിക്കും. അപ്പോൾ മുട്ടകളുടെ എണ്ണം കുറയും. ചില മുട്ടകൾ ചെറുതാകുമ്പോൾ മുട്ടകളുടെ എണ്ണം കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില മുട്ടകളൊക്കെ മറ്റാകൃതിയിൽ ഇപ്പോൾ നമ്മുടെ മറ്റുള്ള മുട്ടകൾ പോലെ ഡബിളായിട്ട് ട്രിപ്പിളായിട്ടൊക്കെ വന്നിട്ടുള്ള മുട്ടകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വിരിഞ്ഞോ എന്നുള്ളത് നമുക്ക് അറിയില്ല. കാരണം വെച്ചാൽ അത് മണ്ണിൻ്റെ അടിയിലായത് കാരണം ചിലതൊക്കെ വലിയ മുട്ട ഒത്തിരി വളരെ വലിയ മുട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വിരിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. കാരണം വെച്ചാൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ വലിയ കുഞ്ഞുങ്ങളാവണം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചില നമ്മളിപ്പോൾ ഒരു പരിധിവരെ ഇപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ടൈമിലൊക്കെയുള്ള കടലാമകൾ വന്ന് കയറിയിട്ട് 40 ദിവസം കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവും. പിന്നീട് ലാസ്റ്റ് ടൈമിൽ ഇപ്പോൾ ഈ മാർച്ച് മാസത്തെ മുട്ടകളൊക്കെ വിരിയാൻ ഒരു ചാൻസ് വളരെ കുറവാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇതിപ്പോൾ മുട്ട സാധാരണ മറ്റുള്ള കിളികളുടെ മുട്ടൊക്കെ മനുഷ്യന്മാർ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്കത് നിങ്ങൾ എടുത്തിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ സൂക്ഷിക്കുമ്പോൾ അങ്ങനെ മനുഷ്യരുടെ ആ ഒരു സ്മെല്ലും സ്പർശനൊക്കെ തട്ടുമ്പോൾ അങ്ങനെ വിരിയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇല്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇത്രയും കൊല്ലത്തിനായിട്ട് ചില ടൈമിൽ നമ്മൾ വെച്ച മുട്ടകൾ മുഴുവൻ വിരിഞ്ഞിട്ട് ഉള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ എന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും 2-3 തവണ എണ്ണി നോക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ കുഴി ഇപ്പോൾ ഈ കാണുന്ന കുഴികളിലൊക്കെ എത്ര മുട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഫോണിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുഴിയിൽ 100 മുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വിരിയുമ്പോൾ നമ്മൾ ഈ സാധനം വെക്കും, ഒരു ഫ്രെയിം വെക്കും. അപ്പോൾ അത് വിരിഞ്ഞിട്ട് പുറത്തു പോകാൻ കഴിയില്ല. വിരിഞ്ഞാൽ പുറത്തു പോകാൻ കഴിയില്ല. വേറെ വിരിഞ്ഞാലും അതിലേക്ക് പോകാൻ കഴിയില്ല. ഇതിൽ തന്നെ കിടക്കും. ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വെച്ച മുട്ടയും
വിരിഞ്ഞ കുഞ്ഞുങ്ങളുടെ എണ്ണവും വ്യത്യാസമുണ്ട്, അല്ല വളരെ കറക്റ്റാണ് ഒരേപോലെ. അപ്പൊ നമ്മള് വെച്ച കുഞ്ഞു മുട്ട മുഴുവൻ വിരിഞ്ഞു, എന്നിട്ട് രണ്ടു മൂന്ന് തവണ നമ്മൾ എണ്ണി നോക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് ശരിയാണ്, നമുക്ക് തെറ്റുപറ്റിയോ വെച്ചിട്ട് എണ്ണല് തെറ്റിയണോന്ന് വെച്ചിട്ട് അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ ഇങ്ങനെ മുട്ട നിങ്ങൾ ഇവിടെ കൊണ്ടുപോയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചു, അപ്പൊ അതിനുശേഷം ഇതിന് എന്തെങ്കിലും പരിപാലനം കാര്യങ്ങളൊക്കെ വേണോ? അതോ നിങ്ങൾക്ക് ഇതിപ്പോ ഒരു നെറ്റ് കെട്ടി നമ്മൾ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും സംരക്ഷണം അല്ലെങ്കിൽ ഒരു പരിപാലനം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ശരിക്കും അതിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മള് ഇങ്ങനെ ചെയ്താൽ പിന്നെ നമ്മള് വേറെ ഇതിപ്പോ ഇതിനൊക്കെ സുരക്ഷ, ഇതിപ്പോ ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ തന്നെ വേറൊന്നും വന്നിട്ട് എടുക്കാതെ, ഇപ്പൊ ഈ രാത്രിയിലൊക്കെ വിരിഞ്ഞാലും നമ്മള് ഇത്രയും നേരം വഴികി എത്തിയാലും മൂങ്ങ പോലുള്ള ഇത് എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതില്ല. അപ്പൊ ഇതില്ല, അപ്പൊ ഇതിലേക്ക് എന്തായാലും കടക്കാൻ കഴിയില്ല. അപ്പോ ഈ കടലാമക്ക് കടലാമ മുട്ടയ്ക്ക് വേണ്ട ഫുൾ സംരക്ഷണം നമ്മൾ ഇതിൽ ഏർപ്പെടുത്തുന്നുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ നൈറ്റ് ആരെയൊക്കെ ഒരു വാച്ചിങ് ആയിട്ട് ഉണ്ടാവോ? നൈറ്റ് ഞങ്ങൾ ഇപ്പോ ഈ നവംബർ മുതല് നമ്മള് കടപ്പുറത്ത് തന്നെയാണ്. ഇപ്പൊ ഈ ടൈമിലൊക്കെ നമ്മള് പോവും, പുലർച്ചെ അഞ്ചുമണി വരെ നമ്മള് ഈ പെട്രോളിങ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ പെട്രോളിങ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് നോക്കും, എന്നിട്ട് എന്ത് ചെയ്യും പിന്നെ ആറു മണിക്കൊക്കെ നമ്മളിവിടെ നോക്കും എന്തെങ്കിലും വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ. വിരിപ്പിച്ച് വിടുന്ന സമയത്ത് ഇപ്പൊ ഫോറസ്റ്റുകാരെ സാന്നിധ്യം അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടോ? ശരിക്കും ആ അവര് വരാറുണ്ട് സീസണിന്റെ ഫസ്റ്റില് വിടുമ്പോൾ, മറ്റേ ഡി എഫ് ഒക്കെ വന്നിട്ടുണ്ടായി. അപ്പൊ ബ്ലാങ്ങട് വെച്ചാണ് ഇപ്പൊ ഈ സീസണിലെ ഫസ്റ്റിലത്തെ നമ്മള് ഷൂട്ട് ചെയ്തത്. പിന്നീട് നമ്മള് അങ്ങനെ ഒരു പരിപാടി ഒന്നുമില്ല. രാത്രിയിൽ തന്നെ നമ്മള് രാത്രി പകല് വിടുമ്പോ ഉള്ള പ്രശ്നം എന്ന് വെച്ചാല് നമ്മള് പകലാകുമ്പോ കാക്ക അതുപോലുള്ള പരുന്ത് പോലുള്ള പക്ഷികള് ഇതിനെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോ ഇത് കടലിലേക്ക് വിട്ടു പോകുമ്പോ ഇത് തല ഇങ്ങനെ പൊക്കിയിട്ടാണ് പോവാടിയിലേക്ക് പോകില്ല, അങ്ങനെ പൊങ്ങി പൊങ്ങിയിട്ടാണ് പോവുക. അപ്പൊ നമുക്ക് കാണാം, അങ്ങനെ എല്ലാതും കൂടെ പോകുമ്പോ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ശരിക്കും പറഞ്ഞാല് പരുന്തൊക്കെ വന്നിട്ട് കൊണ്ടുപോകും. അപ്പൊ അതിന് നമ്മള് രാത്രിയിൽ തന്നെ റിലീസ് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യാം. അപ്പൊ നമ്മള് ഈ കടലാമ മുട്ടിട്ട് കഴിഞ്ഞാല് നമ്മള് വളരെ സൂക്ഷ്മതയോടെ അത് കൈകാര്യം ചെയ്തില്ലാന്നുണ്ടെങ്കിൽ വിരിയാൻ ചാൻസ് കുറവാണ്. കാരണം വെച്ചാൽ നമ്മള് മുട്ടിട്ട് കഴിഞ്ഞാല് ഈ ബക്കറ്റ് പോലുള്ള പാത്രങ്ങള് അല്ലാതെ തുണി പോലുള്ള സഞ്ചി പോലുള്ള കവറ് അങ്ങനെയുള്ളതിൽ കടലാമ മുട്ട ശേഖരിക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടെ സേഫ്റ്റി ആയിട്ടുള്ള ബക്കറ്റിൽ നമ്മള് ഓരോ മുട്ടകളും വളരെ പതുക്കെ അടക്കി വെക്കുന്നതാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അടിയിൽ നമ്മൾ മേലെ ഉണ്ടായിരുന്ന മുട്ടകളാണ് നമ്മൾ അടിയിലേക്ക് വെക്കുക ബക്കറ്റിൽ. അത് തിരിച്ച് നമ്മൾ ഇവിടെ കൊണ്ട് കുഴിച്ചിടുമ്പോൾ ആമ മുട്ടിട്ട് അതേപോലെ തന്നെ അടിയിലത്തെ മുട്ട അടിയിലും മേലത്തെ മുട്ട മേലെയാവും. പിന്നെ നമ്മൾ കടലാമ മുട്ട ഒരുപാട് അകലെ കൊണ്ടു വച്ചിട്ട് ഉണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഉപ്പിന്റെ ഒരു അംശം ഇതിൽ വേണം. ഉപ്പ് ഈ കടലിന്റെ ഉപ്പ് ഉള്ള ആ മണലിലാണ് കടലാമ മുട്ട കുഴിച്ചിടുന്നത്. വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ആ ഒരു ഉപ്പിന്റെ അംശം ഇല്ലാണ്ട് വേറെ സ്ഥലത്ത് വെച്ചാൽ വിരിയാൻ ചാൻസ് കുറവാണ്. കാരണം വെച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ ഈ വേലിയേറ്റം ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത്തിരി കയറ്റി വെക്കും. ഇപ്പൊ നമ്മളിപ്പോ ഈ പ്രദേശമൊക്കെ ഉപ്പുള്ള പ്രദേശം തന്നെയാണ്, കഴിഞ്ഞ വേലിയേറ്റത്തിലൊക്കെ വെള്ളം കയറിയ പ്രദേശമൊക്കെ തന്നെയാണ്. അപ്പോ ഇപ്പൊ ഇവിടെ ഇതിനൊരു ഭീഷണിയായിട്ടുള്ള ഇപ്പൊ ഈ അടമ്പുവള്ളിയാണ്, ഈ വള്ളികളാണ് കുറെ കൂടെ പ്രശ്നങ്ങൾ. ഇപ്പൊ നമ്മള് ഇനിപ്പോ അടുത്ത സീസൺ ആകുമ്പോ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ട് വേറൊരു സൈഡിലേക്ക് വെക്കും. ഇപ്പൊ നമ്മള് മെയിൻ ആയിട്ട് ഈ പ്രദേശത്ത് തന്നെ വെക്കുന്നതെന്ന് വെച്ചാൽ ഈ ഫിഷ് ലാൻഡിംഗ് സെന്റർ നമുക്കൊരു തടയാണ്. കാരണം വെച്ചാല് വെള്ളം കയറി വരാൻ ചാൻസ് കുറവും. വേലിയേറ്റം നമ്മൾ ഒരുപാട് നമ്മള് ഇതിന് മുന്നേ ഒരുപാട് നമ്മളെ കടലാമൂട്ടകൾ നശിച്ചു പോയിട്ടുള്ള അവസ്ഥയുണ്ട്. ആദ്യ കാലങ്ങളൊക്കെ നമ്മൾ ഈ ഫിഷ് ലാൻഡിന്റെ അപ്പുറത്തായിരുന്നു നമ്മുടെ ഹാച്ചറിയായിരുന്നു. ഇപ്പോൾ കടല് ഒരുപാട് കയറി വന്നത് കാരണം ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കടലാമ സംരക്ഷണത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുട്ടകൾ ഈ ഹാച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ ആ സമയം. കാരണം വെച്ചാൽ മുട്ടിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഹാച്ചറിയിലേക്ക് എത്തിച്ച് മാറ്റി റീലൊക്കേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. മറിച്ച് അത് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് മാന്തിയെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ അത് വിരിയില്ല, ഒരു ചാൻസും കൂടെ. ഇപ്പോൾ രാത്രിയിലിപ്പോൾ നമ്മൾ ഒരു ശരിക്കും പറഞ്ഞത് പറയുമ്പോൾ ഒരു 10 മണിക്കൂറിൻ്റെ ഉള്ളിൽ മാറ്റിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ വളരെ 1 മണിക്കൂറും പോലും ആവില്ല. മുട്ടിട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മുട്ടിടുമ്പോൾ തന്നെ നമ്മൾ ഒരു വേറൊരു കുഴി കുഴിച്ചിട്ട് നമ്മൾ അത് നമ്മൾ നേരെ കയ്യിലേക്ക് വാങ്ങിയിട്ട് ബക്കറ്റിലേക്ക് വെക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മൾ ആമ മുട്ടിടുന്നത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത് തന്നെ കുഴി കുഴിച്ചിട്ട് കിടക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ അതാണ് കുറച്ചും കൂടെ എളുപ്പം. കാരണം വെച്ചാൽ ആ മുട്ടയുടെ മുട്ടിടുമ്പത്തിനായതൊരു വഴുവഴുപ്പ് ഉണ്ടാവും, അതും കൂടെ ഈ മുട്ടയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കൊണ്ടുപോയി കുഴിച്ചിടുന്നതാണ് ചെയ്യുക. അപ്പോൾ വളരെ നല്ല മണൽ, തരി മണലിലാണ് നമ്മൾ ഈ
കടലാമ മുട്ട കുഴിച്ചിടുക, അപ്പോഴാണ് ചാൻസ് കൂടുതൽ കൂടുതൽ. നമ്മളെ ക്ലബിന്റെ കീഴിലാണ് ചെയ്യണമെന്ന് പറഞ്ഞു, കാരണം ഇത്രയും 21 കൊല്ലമായിട്ട്. അപ്പോ ആ ക്ലബിനെ കുറിച്ചിട്ടൊന്ന് പറയാം, കാരണം ഇങ്ങനെ സംഘടന എന്ത് ഈ നല്ലൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, ക്ലബിലായിരിക്കും, ക്ലബ് മെമ്പർമാരായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരും പുറം ലോകം അറിയണം, കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഇല്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സമയം ആ വർക്കൊക്കെ കളഞ്ഞിട്ട് ഇതിനെ സംരക്ഷിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലബിനെ കുറിച്ചിട്ട് പറയുക, കാരണം ഇത്രയും കാലം ഇത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ക്ലബിനെ കുറിച്ചിട്ട് ഒരു മീൻ ഞാൻ ഉദ്ദേശിച്ചത് ക്ലബിൻ്റെ മെമ്പർമാർ ഇത്രയും കൊല്ലം ചെയ്തുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ അതൊന്നും പറയൂ. നമ്മള് സൂര്യ കലാകായിക സാംസ്കാരിക വേദിയുടെ കീഴിലാണ് നമ്മൾ ഈ കടലാമ സംരക്ഷണം തുടങ്ങിയത്. 2003 തുടങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മള് ഫസ്റ്റ് ടൈമിലൊക്കെ നമുക്ക് ഇതിനെ സംരക്ഷിക്കാൻ വേണ്ട സഹായങ്ങളൊന്നും ആരുടെ ഭാഗത്തുനിന്നും ഇല്ല. നമ്മുടെ ക്ലബിന്റെ ചെറിയ ഫണ്ടുകൾ കൊണ്ട് ഗൾഫിലുള്ള മെമ്പർമാരുടെ സഹായങ്ങൾ കൊണ്ടാണ് നമ്മള് ഇതിന്റെ സംരക്ഷണത്തിന് ഈ ഇതുപോലുള്ളതല്ല ആദ്യകാലങ്ങളിൽ നമ്മൾ മറ്റുള്ള ചെറിയ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാരണം വെച്ചാൽ നമ്മളെ ക്ലബിലെ ഫണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ മറ്റ് കൂടുകൾ അതിന് ശേഷവും കൂടുകൾ ഒരുക്കിയിരുന്നത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഈ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായങ്ങളൊക്കെ ഉണ്ടാകുന്നത് വന്നു തുടങ്ങി. ഇപ്പോഴും നമ്മൾ നമ്മുടെ ഇപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ഈ സ്ഥലമൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലബിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ JCB പോലെ നമ്മൾ ഈ ഒരു പ്രദേശം മുഴുവൻ നമ്മൾ വൃത്തിയാക്കിയതാണ്. പിന്നെ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊടുന്ന് ഈ നെറ്റൊക്കെ വാങ്ങിച്ച് കയറൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പോഴും ക്ലബിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായി. ഈ ഫണ്ട് തിരിച്ച് കിട്ടുമായിരിക്കും എന്ന്. അപ്പോ ഇങ്ങനെ ഒരു സംരക്ഷണ സമിതി അല്ലെങ്കിൽ ഇങ്ങനെ ഡാമിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് പറഞ്ഞാൽ ഈ ഫോറസ്റ്റിന്റെ ചെറിയ സഹായം ഉണ്ട്, അല്ലാതെ മറ്റു സഹായങ്ങളും പ്രത്യേകിച്ച് ഒരു ഫണ്ടില്ല. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫണ്ടൊന്നും നമുക്ക് കിട്ടിയില്ല. ഇവര് ഇങ്ങനെ നമ്മള് ഇപ്പൊ ഇതിപ്പോ ഇത് ഒരുക്കാന്ന് പിന്നെ ഇങ്ങനെയുള്ള സംവിധാനം ഒരുക്കാൻ, പിന്നെ അതുപോലെ നമുക്ക് ടോർച്ച് അങ്ങനെ ടീഷർട്ട് അങ്ങനെയൊക്കെ നൽകുന്നുണ്ട് തരുമായിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് ദിവസം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നൈറ്റ് പട്രോളിങ്ങിന് പോകുമ്പോൾ അവർക്കുള്ള ആളുകൾക്കുള്ള ചെലവ്. ഇപ്പൊ രാത്രിയിൽ ഇങ്ങനെ നടക്കുന്നത് വലിയ സുഖമുള്ള കാര്യമില്ല. കാരണം വെച്ചാല് കുറച്ച് നടന്ന വലിയ നല്ല കാറ്റുണ്ടാവും, കുറച്ച് കഴിഞ്ഞ വിശക്കും. അപ്പൊ അതിനുള്ള ഭക്ഷണം കൂടെ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള പതിവ്. ഒരു 6-7 പേര് ദിവസം നടക്കും. പിന്നെ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് നടക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ ഫണ്ടൊക്കെ നമ്മൾ കണ്ടെത്തും. പിന്നീട് കിട്ടിയാൽ ഇപ്പോ ക്ലബിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളത് ചെയ്യും. പിന്നീട് നമുക്ക് ഇപ്പോഴും ഇപ്പൊ ഈ ടൈം വരെ നമുക്കൊന്നും ഫണ്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മള് ഇങ്ങനത്തെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മള് നമ്മള് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഇപ്പോ ഈ ഒരു നെറ്റ് അടിച്ച് ഇങ്ങനെ ഒരു സംരക്ഷണം സെറ്റ് ചെയ്യുന്നതിന് ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ പറയാം. കാരണം ഇപ്പൊ ഇപ്പോ ഒരു കെയർ കെട്ടിട്ട് നമ്മൾ സ്ക്വയർ ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിപ്പോ അങ്ങനെ എന്തിനാണ് തിരിച്ചില്ലെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? നമ്മളിപ്പോ ഈ കയറൊക്കെ കെട്ടിയിട്ടുള്ളത് ഓരോ കൂടുകൾ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ കൂടുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ കടലാമകൾ മുട്ട ഇട്ട മുട്ടകൾ വെക്കാൻ വേണ്ടി, കാരണം വ്യത്യസ്തമായ ഡേറ്റുകളാണല്ലോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഇപ്പൊ ഇവിടൊക്കെ ഇപ്പൊ ഇപ്പൊ കയറിപ്പോ അവിടെ അങ്ങനെ ആ സാധനങ്ങളൊക്കെ എടുക്കുന്നത് അത് അവിടെ ഒക്കെ കഴിഞ്ഞതാണ്. കടലാമകൾ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞതാണ് ആ ആ ഒരു 2-5-12 ഇന്നലെ ഇപ്പൊ നമ്മള് വിരിഞ്ഞ ഇതിൽ നിന്നാണ് നമുക്ക് ഇന്നലെ എടുത്തത്. ഇപ്പൊ ഈ കയറുള്ള ഈ കയറ് കെട്ടിയിട്ടുള്ള ഇതിലൊക്കെ ഈ റൗണ്ട് ഇട്ടതിലൊക്കെ വിരിയാനുള്ളതാണ്. അപ്പൊ അവിടെ വരെ ഉണ്ട് നമുക്ക് 59 കൂടുകളുണ്ട്. ആ 59 കൂടുകളിൽ ഇതിപ്പോ ഇങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിന് എന്തെങ്കിലും പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? വിരിഞ്ഞ് വരുമ്പോ ഈ മണല് അടിയിലേക്ക് പോകും, അടിയിലേക്ക് കൂടുന്ന ഇങ്ങനെ ആമ വിരിഞ്ഞിട്ട് പുറത്ത് വരുമ്പോ മണല് ഉള്ളിലേക്ക് വരിയും, ഉള്ളിലേക്ക് വലിഞ്ഞോണ്ടിരിക്കും. അതിന്റെ അടയാളം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് മനസ്സിലാവും കടലാമ വിരിഞ്ഞിട്ടുണ്ടെന്ന്. അത് നമ്മളതിനെ ഓട്ടോമാറ്റിക് പുറത്തെടുക്കേണ്ട ആവശ്യമില്ല, വിരിഞ്ഞിട്ട് പുറത്ത് വരും, കേറിക്കോളും. പുറത്ത് വന്നാൽ തന്നെ കുറച്ച് ടൈം എടുത്തിട്ടാണ് ആള് ഓടി നടക്കാനുള്ള ആവുക. എന്നിട്ട് നമ്മള് കണ്ടില്ലേ. അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് ഇങ്ങനെ നല്ലതെന്ന് പറഞ്ഞാൽ വേറെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിന്റെ ഒരു ഒരു കോംപ്ലിമെന്ററി എന്ന രീതിയിൽ ഗവൺമെന്റോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഘടനകളുടെ എന്തെങ്കിലും ഒരു പ്രൈസസ് പ്രോത്സാഹനം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഇതിന് മുൻപ് ഉണ്ടായിരുന്ന ഒരു ODF ഉണ്ട്, രാജൻ സാറ് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പല ODFമാരും നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ രാജൻ സാറ് നമുക്ക് ഒരുപാട് ഇപ്പോൾ ഈ കൂടുണ്ടാക്കാനൊക്കെ ഫണ്ട് അനുവദിച്ചത് രാജൻ സാറ് ഉണ്ടാകുമ്പോഴാണ്.
അതുകൂടാതെ രാജസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബയോ നാച്ചുറൽ ക്ലബ്ബ് അബ്ദുൽ സലാം പറഞ്ഞിട്ട് മുള്ളൂർക്കരയുള്ള ഒരു പ്രവർത്തകൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബയോ നാച്ചുറൽ ക്ലബ്ബിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒക്കെയാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് അദ്ദേഹം അവരെ ക്ലബ്ബിൻ്റെ ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരു മറ്റേ രാജസ്ഥാറിൻ്റെ ഇവിടുന്ന് റിട്ടയർഡായി പോകുന്ന ഒരു ഫംഗ്ഷനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ വെച്ചിട്ട് നമ്മുടെ ഞങ്ങൾ ആദരിക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് പോലും നമ്മുടെ അങ്ങനെ ഒരു പല ആളുകളും നമ്മളെ അങ്ങനെ ആദരിക്കുന്ന റിലീസ് ചെയ്യുന്ന ദിവസം ഒരുപാട് ആൾക്കാർ ആ ഒരു ക്രെഡിറ്റ് ശരിക്കും അവർ ഒറ്റ ദിവസം കൊണ്ട് കൊണ്ടുപോകണം. ശരിക്കും ഇത്ര ഒരു നാലോ അഞ്ചോ മാസം കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതായിരുന്നു. അപ്പോൾ പല ആളുകളും നമ്മളെ മറ്റ ആളുകൾ ഒരുപാട് ഇപ്പൊ ഇതേപോലെ അബ്ദുൽ സലാം എന്ന് പറഞ്ഞ ആളുകളെ പോലെ മറ്റു പല ആളുകളും നമുക്ക് വിളിക്കാറുണ്ടെങ്കിലും അദ്ദേഹമാണ് നമുക്ക് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി തന്നെ. അതില് കാരണം വെച്ചാൽ നമുക്ക് അത് DFOയുടെ ഒരു കരുതൽ ആണ് അന്ന് സംഭവം ഉണ്ടായിട്ടുള്ളത്. കാരണം വെച്ചാൽ അപ്പോൾ പോയിട്ടും നമ്മളോട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള കാരണമാണ് ഇപ്പോൾ ചെയ്തത്. പല ആളുകളും പല DFOകളും നമുക്ക് ഈ കടലാമ പരിക്ക് പറ്റിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ തന്നെ നമ്മൾ അത് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലാമക്ക് വളരെ അപകടമായിട്ടുള്ള തലക്ക് പരിക്ക് പറ്റിയിട്ട് പോലും നമ്മൾ 7 ദിവസം നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ കടലാമയെ സുഖം പ്രാപിച്ചിട്ട് നമ്മൾ 7 ദിവസം കഴിച്ചിട്ട് നമ്മൾ വിടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ പിന്നെ കടലാമകൾ ഇപ്പോൾ ഈ സീസൺ ടൈമിൽ കടലാമകൾ ചത്തു വരാറുണ്ട്. ഇപ്പോൾ ഈ സീസണിലാണ് ഇപ്പോൾ കടലാമ മുട്ടണമായിട്ട് വരുമ്പോൾ അതിൻ്റെ നമ്മൾ ഇപ്പോൾ കടലിൻ്റെ കുറച്ചും കൂടെ അടുത്തേക്ക് വരും. അപ്പോൾ ഈ ബോട്ടിലൊക്കെ കുടുങ്ങിയിട്ടും മെഷീനൊക്കെ അങ്ങനെയാണ് കടലാമകൾ ചത്തിട്ട് അടിയാറ്. കാരണം വെച്ചാൽ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള കടലാമകളൊന്നും ആൺ കടലാമകളെ കിട്ടിയിട്ടേ ഇല്ല, നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഫീമെയിലൊക്കെയാണ്. കാരണം വെച്ചാൽ അത് മുട്ടനായിട്ട് വരുന്ന ടൈമിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ വെച്ചാൽ നമ്മളെ ഈ നമ്മളെ കേരള പ്രദേശ നമ്മുടെ ഈ പ്രദേശത്ത് കാരണം വെച്ചാൽ കേരളത്തിൽ മൊത്തമായിട്ട് കടലാമകൾ വരുന്നതെന്ന് വെച്ചാൽ ഉലിയോട്ടി ഇനത്തിൽപ്പെട്ട കടലാമകൾ തന്നെയാണ് വരുന്നത്. അല്ലാതെ മറ്റുള്ള കടലാമകളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഒരു പ്രാവശ്യം നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ള കടലാമ കുഞ്ഞിനെ നമുക്ക് ചത്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഇതുപോലെ ബ്ലാങ്ങാട് ഒരു ഗ്രീൻ തട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ തോട്ടിലാണ് കിട്ടിയത്. എങ്ങനെയോ ആ തോട്ടിൽ വെച്ച് അവിടെ നിന്ന് കിട്ടിയത്. അത് നമുക്ക് 2009 ഗ്രീൻ തട്ടിലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് വേറൊരു കടലാമകളൊന്നും നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു അറബിക്കടലിൽ ഈ ഒരു ഒലീവ് റെഡ്ലി എന്ന് പറയുന്ന ഇനം മാത്രമാണോ ഉദ്ദേശിക്കുന്നത്? നമ്മളിവിടെയൊക്കെ ഒലീവ് റെഡ്ലി ഇനത്തിൽപ്പെട്ട കടലാമകൾ തന്നെ ഉള്ളു എന്നാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇതുവർക്കും വേറൊരു കടലാമകളെ കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ കടലാമകൾ കയറിയാൽ നമ്മൾ കടലാമ അതിന് വേറെ എന്തെങ്കിലും വ്യത്യാസമുണ്ട്. നമുക്ക് ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ നോക്കുമായിരുന്നു. നോക്കും. അപ്പോൾ വേറൊരു കടലാമകളെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. മറ്റേ ഇപ്പോൾ ഈ ഹോക്സിബിൽ എന്ന കടലാമൊക്കെ കുറച്ചും കൂടെ നല്ല ഭംഗിയുള്ള കടലാമാണ്. അപ്പോൾ അതിനൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത്രയും കാലം നിങ്ങൾ ഈ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി നിങ്ങൾ സമയമൊക്കെ ചിലവഴിച്ചു. പുറമേക്ക് ആൾക്കാർ അറിഞ്ഞിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്യണം. കാരണം അന്നത്തെ ദിവസം അതിനെ റിലീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് ചെയ്തു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ആ ഒരു അധ്വാനം പ്രയത്നം കാര്യങ്ങളൊന്നും പ്രേക്ഷകരെ അറിയണില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതും കൂടെ എന്തായാലും പ്രേക്ഷകരെ അറിയണം. കാരണം ചില ഇത്രയും എഫക്റ്റാണ് ഇവർ എടുത്തിട്ട് ഇത്രയും 10-50 ദിവസം 60 ദിവസം ചിലവ് പിടിക്കില്ലേ ഇപ്പോൾ. അപ്പോൾ അത്രയും ദിവസത്തെ നിങ്ങളെ ആ ഒരു അധ്വാനമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാനസികമായിട്ടൊരു സന്തോഷം കിട്ടും. കാരണം അത്രയും ദിവസത്തിന് ശേഷം അത് വിരിഞ്ഞിട്ട് അതിനെ റിലീസ് ചെയ്യുമ്പോൾ ഒരു മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടായിരിക്കും എന്തായാലും. ഇപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം കേട്ടോ ഈ ഒരു വീഡിയോ കൂടെ. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്ന സെയ്ദ് മോദിക്കാർക്ക് ഒരുപാട് നന്ദി, താങ്ക്സ്. കാരണം ഞാൻ പറഞ്ഞില്ല തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട്. ആൾക്കാർ അങ്ങോട്ട് ഇങ്ങനെ ഓടിപ്പിച്ചെങ്കിലും ഒറ്റ ദിവസം ഉടനെ ഒക്കെ പറഞ്ഞു നമുക്ക് ചെയ്യാമെന്ന്. ഞാൻ വന്ന ദിവസം തന്നെ ഒക്കെ പറഞ്ഞു ഇന്ന് രാത്രി നീ പോലെ അത് മുട്ട വിരിയുന്നുള്ളത്. പക്ഷേ പകലിൻ്റെ സിറ്റുവേഷൻ ഒക്കെ പറഞ്ഞതുപോലെ തന്നെ പകൽ വിട്ട് ഇങ്ങനെയുണ്ടെങ്കിൽ പരിന്ത് അതേപോലെ തന്നെ റാഞ്ചി കൊണ്ടുപോയിട്ട് അത്രയും ദിവസത്തെ ഒരു അധ്വാനമാണ് ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഇവർക്ക് മനസ്സ് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ നൈറ്റ് ഇതിനെ പിടിച്ചിട്ട് റിലീസ് ചെയ്തത്. റിലീസ് ചെയ്യേണ്ട വീഡിയോ ഞാൻ എന്തായാലും ഇതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ തന്നെ വീണ്ടും ഒരുപാട് നന്ദി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരുക്കി തന്നതിന്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം.